Hey guys, welcome back to my channel. I'm Cascade. Today we're gonna see the explanation of the American series The Vampire Diaries Season 6 Episode Number 12. On recap, Elena and Kai kidnap Enu and Avade Johim Damonum Eti Elena rescue Yanokuno, but Nadakanella. Carol and mother Sheriffin have cancer on her in and Avade Rexhikamedi medical treatment Sadigadilla. Carol and Angle E. Karnagunda Sheriffin, Avade Vampire Blood Feedigino. Dori retound Sheriffin about the report letter case on Arno, a patient named Carolyn Boykan. I alk Adim Carolyn blood to Urguno, but Adim normal at healing at a carnishingum, Corsa Samedanagam. A patient, Maricino. It don't know the Caroline. Sheriff Nagunda, Nurbandicha, a blood to feed Egino. So without further ado, let's start the episode number 12 of Vampire Diaries Season 6. First scene in the Carolyn Kana, Alarnicondrikana, and Alka in the Q sound, Kelkametano. Alarn the Nirinita, Mother Nokuno. Sheriff Anical Sugaid, Ornicondrikana. Carolyn Anical Tade, Weedinde. Gate in Jedituinokuno, Isami Alka, out of Radakana Metino, and Namko and Slagano, in the Uncle Hospital each other. Vampire blood of a feed each other patient or another. I am Uncle Carolina Candida, Avil Tatun the Parino, Caroline Forbes, Nienda and Dedicha. A three partition, I am Uncle Avdeke, Talarangi Tarikino. Carolina Uncle Enda Samboja, Avadan the Nikano. Avadan the Matanamaka, morning time, Stephanekana, Stephan Uncle Carol to Wheatley Verno. Stephan Avdeke Vandit, a patient Candida identified on the Parino, in the blood to go to the patient later. Yala in the Hila Kidernello, other than Niala Compelli the Lerno. Pinning in another, then the Vidum address of a contributor, Yala Vedekivano. Carolyn Parino, any carilla, Engine and Yala Vedekivana. Sheriff Angel Enod Parade. E. Vid end a bedlake the vigilant, so other wonder, Arkvendel, eighth Samatham, E. Vidlake Irivera. Stephanie Samim, Ayala Bodil, Blood Digano. It wonder, Stephan Ayala Arailing Kono, Samshin Dono. Stephan Angel Nereputa, Windows in the Cartan Matano. Namkagana, a patient, softly cut upon Darno, Vail Editor, Ayala Bodi. Burn again starting. This time Carolyn and Stephanie are going to be a vampire like turn out. Stephanie is going to be a vampire like a vampire. And Caroline, Ninda blood, your sister alone, your vampire like turn out. Caroline is going to be a sheriff. Because in the other than a sheriff, our Nurbandija, our blood, Kodrino. After the Katanka Elinekana, Elinia and Lipo, Joy of Wheatlana, and Orini, school like a bondana. Namkana, Joy of Wheatlana, then a room, Kaye, Bodangati, Porti Dilander. Damon and Lavadiki and Elinik breakfast organo. Elinian and Gilder the British, school like a bogan organo, and Damon or Kai observe them under Avatan in the Camarino. Elina Pogonim of Parino Kai Evra, Torna Vedra, Amani Honor Tedder, Amani Vita, some Sari Kamenda, Amani Vita, safe at a keep in the Matramadi. Damon and Gilisam Elinu or a date in the request chain. Elinian and Gil agree that out of the Pogono. After the Katanaka Taylor name, Living Adam, Tandiver and live in a hostel room in Arno. Isami Aruana, live in a room, no Kino, and our Chodikino, Olivia, Niagatondo. Live on a glove in the page of an editor, Taylor Nod Parino, either a father and Oliviana, any in the Vilkin, and a father Madrana. Taylor is a minchukino, in the father and the Epping out to another. Live Parino. In the name Lukin, dinner and Bogana, Nerth than a dad barn. But itra Nerth, the Vedic Varuna Yamijarilla. Taylor and Elisam door in the back like a rule. Live by door openakano, Abdi live in a father Verno. Are they holy given that Olivia or gift to Urgano, and Abdul Parin? In the birthday and Adunda Nerth Varanachu. ഈ പോയിന്റ് ലിവ് ആണെങ്കിൽ ഒരുപാട് ടെൻസ്ഡ് ആയിരുന്നു ബിക്കോസ് ഇത് അവളുടെ 22-ാമത്തെ ബർത്ത്ഡേ ആണ് ഒക്കേഷനലി ഇന്നായിരിക്കും ആ മെർജിംഗ് പ്രോസസ്സ് നടക്കാൻ പോകുന്നത് കുറച്ച് സമയത്തിന് ശേഷം ടൈലറും ലിവും കൂടെ ക്യാമ്പസിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ടൈലർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണെന്ന് നീ എന്താ എന്നോട് നേരത്തെ പറയാഞ്ഞത് ലിവ് ഈ സമയം പറയുന്നു എന്നെ സംബന്ധിച്ച് ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആണ് ഞാൻ ഒരിക്കലും ആലോചിക്കാൻ ആഗ്രഹിക്കാത്ത വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു ഇയറാണിത് അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെപ്പറ്റി ആരോടും പറയാറില്ല ലിവ് ആണെങ്കിൽ ഈ സമയം മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടേക്ക് ലൂക്ക് വന്നിട്ട് ചോദിക്കുന്നു നീ ഇത്രയും മേക്കപ്പ് എന്തിനാണ് ഇട്ടിരിക്കുന്നത് അതുപോലെ ടൈലറിൻ്റെ കൂടെ നടക്കണ്ട നമ്മുടെ ഫാദർ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട് ടൈലറിനെ കണ്ടാൽ ശരിയാവത്തില്ല ടൈലർ ഈ സമയം ചോദിക്കുന്നു നിന്റെ ഫാദർ എവിടെയാണെന്ന് പറ ഞാൻ പോയി സംസാരിക്കാം ഈ പോയിന്റിൽ ഒരേ സ്വരത്തിൽ ലിവും ലൂക്കും ടൈലറിനോട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകരുതെന്ന് പറയുന്നു ലൂക്ക് പറയുന്നു എന്താണെന്ന് ഫാദറിനോട് ഞാൻ സംസാരിക്കാം ആൻഡ് ഇപ്രാവശ്യം മെർജിങ്ങിന് നമ്മൾ പകരം കായും ജോയും കൂടെ മെർജ് ചെയ്യട്ടെ എന്ന് ഞാൻ ചോദിക്കാം ചിലപ്പോൾ ഞങ്ങൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കുമായിരിക്കും ടൈലർ ഈ സമയം ചോദിക്കുന്നു നിങ്ങളുടെ ഫാദർ സമ്മതിച്ചില്ല എന്ത് ചെയ്യും ലിവ് ഈ സമയം ടൈലറിനോട് പറയുന്നു നീ ഇതിൽ നിന്നൊക്കെ അകന്നു നിന്നാൽ മതി നിനക്കറിയില്ല എൻ്റെ ഫാദറും എൻ്റെ കവനും എന്തുമാത്രം ഡേഞ്ചറസ് ആണെന്ന് ഈ സമയം നമുക്ക് ലിവിനെയും ടൈലറിനെയും കാണാം രണ്ടുപേരും സംശയിച്ചുകൊണ്ടിരിക്കുകയാണ് ലൂക്ക് ആണെങ്കിൽ ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് സ്യൂട്ടും ന്യൂ ഹെയർ സ്റ്റൈലും ഒക്കെ ആയിട്ട് ഒരു സെലിബ്രേഷൻ വന്ന പോലെയാണ് അവനിരിക്കുന്നത് ലൂക്ക് ഈ സമയം പറയുന്നു എന്നെ സ്റ്റെയർ ചെയ്യേണ്ട ഞങ്ങളുടെ ട്രഡീഷൻ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫാദറിനെ കാണാൻ പോകുമ്പോൾ വെൽ ഡ്രസ്ഡ് ആയിരിക്കും ഇത് പറഞ്ഞുകൊണ്ട് ലൂക്കും ലിവും കൂടെ അവിടുന്ന് പോകുന്നു ടൈലർ ആണെങ്കിൽ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു അവിടുന്ന് കട്ടെ നമുക്ക് ഹോസ്പിറ്റലിൽ ജോയെ കാണാം ജോയ ആണെങ്കിൽ ഒരു ഉണങ്ങിയ ചെടിയിൽ അവളുടെ മാജിക് യൂസ് ചെയ്ത് അതിനെ എങ്ങാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ പോയിന്റിൽ അവിടേക്ക് എലീന വന്നിട്ട് പറയുന്നു ഈ മാജിക് വർക്കായാലും ഇല്ലെങ്കിലും എൻ്റെ ഡേലൈറ്റ് റിങ് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ആയിട്ടുണ്ട് ജോ ഇന്നലെ ഉണ്ടാക്കി തന്ന ഡേലൈറ്റ് റിങ് പെർഫെക്റ്റ് ആയിട്ടുണ്ട് എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല ഈ പോയിന്റിൽ അവിടേക്ക് സ്റ്റെഫൻ വരുന്നു സ്റ്റെഫിൻ്റെ കൂടെ കരോളിനാണെങ്കിൽ ഇന്നലെ അവളുടെ ബ്ലഡ് ഫീഡ് ചെയ്യിപ്പിച്ച ആ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു കുറച്ച് സമയത്തിന് ശേഷം എലീനയും
സ്റ്റെഫനും ഡേമനും കൂടി ജോയുടെ ക്യാബിനിലേക്ക് വരുന്നു. ജോയ് ആണെങ്കിൽ ഈ സമയം ആ പേഷ്യൻറ്റിൻ്റെ മുഴുവൻ ചെക്കപ്സ് നടത്തി റിപ്പോർട്ട്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോ പറയുന്നു, നേരത്തെ ആണെങ്കിൽ ഇയാൾക്ക് ലെവൽ 4 ക്യാൻസർ ആണ് ഉണ്ടായിരുന്നത്. ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള നെർവസ് ക്യാൻസർ സ്റ്റേജ് ആയിട്ടാണ് നമ്മളിതിനെ പറയുന്നത്. കരോലിനാണെങ്കിൽ ബ്ലഡ് ഫീഡ് ചെയ്തതിനു ശേഷം ഈ റിപ്പോർട്ട് അനുസരിച്ച് ക്യാൻസറിൻ്റെ 10th സ്റ്റേജിലാണ് ഈ പേഷ്യൻ്റ് ഇപ്പോൾ ഉള്ളത്. നോർമലി ക്യാൻസർ പേഷ്യൻസ് 5th സ്റ്റേജിന് മുകളിൽ ജീവനോടെ ഇരിക്കാറില്ല. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ജോ വീണ്ടും പറയുന്നു, കരോലിൻ്റെ ബ്ലഡ് ക്യാൻസർ പ്രോസസ്സിനെ കുറച്ചുകൂടെ സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അയാൾ മരിച്ചത്. സ്റ്റെഫനി സമയം പറയുന്നു, പ്രോബ്ലം ഇതാണ്, അയാളിപ്പോൾ വാമ്പയറിലേക്ക് ടേൺ ആയിട്ടുണ്ട്. ബട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് അയാൾക്കുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടും ഇപ്പോഴും ഉണ്ട്. ബോഡി പെയിനും ഹെയർ ലോസും നോസിയയും വോമിറ്റിങ്ങും എന്ന് വേണ്ട, അയാൾ എല്ലാ രീതിയിലും വീക്കാണ്. ഈ പോയിന്റിൽ ഡേമൺ പറയുന്നു, നീ എന്തിനാ സ്റ്റെഫൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അയാളിപ്പോൾ ആരായാലും അയാൾക്ക് എന്ത് പറ്റിയാലും നമുക്കെത്താം. ഈ പോയിന്റിൽ ഡോർ ഓപ്പൺ ചെയ്തുകൊണ്ട് കരോളിനും ഷെറിഫും റൂമിനുള്ളിലേക്ക് വരുന്നു. കരോളിനും പറയുന്നു, ഡേമൺ നമ്മളിതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ എൻ്റെ മദറിന് എൻ്റെ വാമ്പയർ ബ്ലഡ് ഫീഡ് ചെയ്യാൻ കൊടുത്തു. അതുകൊണ്ട് ഇനി ഇയാളുടെ സിറ്റുവേഷനിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടി എൻ്റെ മദറിനും ചാൻസസ് ഉണ്ട്. ഇതിലൂടെ എല്ലാവരും ടെൻസ്ഡ് ആകുന്നു. എലിനെയാണെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം സ്റ്റെഫനെ വെളിയിലേക്ക് വിളിക്കുന്നു. ആൻഡ് സ്റ്റെഫിനോട് പറയുന്നു, കരോളിന് അവിടെ ബ്ലഡ് ഫീഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സ്റ്റെഫൻ നീ എവിടെയായിരുന്നു? നിനക്കിതിൻ്റെ സീരിയസ്നെസ് അറിയില്ലായിരുന്നോ? സ്റ്റെഫിനി സമയം പറയുന്നു, അവളെ കുറ്റം പറയാൻ ഇതിനകത്തൊന്നുമില്ല, അവൾക്ക് ആകെക്കൂടെ ഉള്ളത് അവളുടെ മദറാണ്. ആൻഡ് ഇതെല്ലാം അവൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവൾക്കുള്ള ഉണ്ടായിരുന്ന കരോളിൻ്റെ അവസാന ഹോപ്പായിരുന്നു ഇത്. എനിക്ക് അവളെ ഡിനെ ചെയ്യാൻ അന്നേരം തോന്നിയില്ല. എനിക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു ഈ ട്രീറ്റ്മെൻറ്റ് വർക്ക് ചെയ്യുമെന്ന്. ഇത്രയും മോശമാകുമെന്നും എനിക്കറിയില്ലായിരുന്നു. ബട്ട് അവളെ സംബന്ധിച്ച് അതൊരു ഹോപ്പായിരുന്നു. ഞാൻ സമ്മതിക്കുന്നു, ഇതിൻ്റെ റിസൾട്ട് വളരെ മോശമാണ്. ഷെറിഫിനെ കുറച്ചുകൂടെ ടെറിബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഇത് വന്ന് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിൽ നമുക്ക് അവളെ കുറ്റം പറയാൻ പറ്റില്ല. അവൾക്ക് ആ പോയിന്റിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എലിനിയാണെങ്കിൽ ഇതൊന്നും സമ്മതിക്കുന്നില്ല. അവൾ പറയുന്നു, കരോളിന് ഇതിനെ പറ്റി നേരത്തെ എല്ലാവരോടും ചോദിക്കണമായിരുന്നു. കരോളിന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഞാൻ വിചാരിച്ചേയില്ല. ഈ പോയിന്റിൽ സ്റ്റെഫൻ വീണ്ടും പറയുന്നു, എലിന നീ ആലോചിച്ച് നോക്ക്, ഡേമൺ ഇവിടെ നിന്ന് പോയ ശേഷം നിന്റെ മെൻ്റൽ സ്റ്റേജ് വളരെ മോശമായിരുന്നു. ആ സമയത്ത് നീ ഡ്രഗ്സ് വരെ എടുക്കാൻ തുടങ്ങി. നിനക്ക് ആ പോയിന്റിൽ തോന്നിയത് നിന്റെ മെമ്മറി ഇറൈസ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ്. നീ അങ്ങനെ ചെയ്തു, ഇത് അവനവൻ്റെ ലൈഫാണ്. ആ ഒരു പോയിന്റ് നമുക്ക് ശരിയാണെന്നുള്ള കാര്യം നമ്മൾ ചെയ്യും. മെമ്മറി ഇറൈസ് ചെയ്തതിൻ്റെ പേരിൽ നിന്നെ കുറ്റം പറയാൻ പറ്റില്ലാത്ത പോലെ തന്നെ ഈ കാര്യത്തിൽ അവളെയും കുറ്റം പറയാൻ പറ്റില്ല. ഈ പോയിന്റിൽ എവിടേക്ക് കേരളമായി വന്നിട്ട് സ്റ്റെഫിനോടും എലിനിയോടും പറയും. ജോ മറ്റേതോ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമുക്ക് ജോയെ കാണാം. ജോയ ആണെങ്കിൽ ആ പേഷ്യൻ്റിൻ്റെ ബോഡിയിൽ നിന്ന് വാമ്പയർ ബ്ലഡ് മുഴുവൻ റിമൂവ് ചെയ്ത് ഹ്യൂമൻ ബ്ലഡ് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജോയുടെ അടുത്ത് ഡേമൺ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഡേമൺ ഈ സമയം പറയുന്നു, ജോ നീ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കേണ്ട ഒരാവശ്യമില്ല, ഇതൊന്നും വർക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോ ഈ സമയം പറയുന്നു, എനിക്കറിയാം ഇയാളൊരു വാമ്പയറാണ്, ഇതൊന്നും വർക്ക് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പില്ല. ബട്ട് ഐ വിൽ ഡെഫിനറ്റ്ലി ട്രൈ. ആൻഡ് ഡേമൺ, നിൻ്റെ കയ്യിൽ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എന്നോട് പറ. ഇനി ഐഡിയ ഇല്ലെങ്കിൽ എന്നെ അറ്റ്ലീസ്റ്റ് തടയാതെങ്കിലും ഇരിക്കും. അവിടുന്ന് കട്ടെ നമുക്ക് കരോളിനെ കാണാം. അവളാണെങ്കിൽ വളരെ അപ്സെറ്റായിരുന്നു. അവൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾ ഇന്നലെ എടുത്ത തെറ്റായിട്ടുള്ള തീരുമാനത്തിൻ്റെ പേരിലാണ് ഷെറിഫ് ഇത്രയും ടെറിബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ പേരിൽ അവൾ ഭയങ്കര ഗിൽറ്റി ആയിരുന്നു. ഈ സമയം സ്റ്റെഫൻ അവളുടെ അടുത്തേക്ക് വരുന്നു. കരോളിന് ഈ സമയം പറയുന്നു, ഞാൻ ഇന്നലെ ഓർത്തത് ഇന്നലെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എൻ്റെ മദറിൻ്റെ ലൈഫ് ഞാൻ സേവ് ചെയ്യും എന്നാണ്. കൂടുതലൊന്നും ഞാൻ ആലോചിക്കാനോ ആരോടും ചോദിക്കാനോ നിന്നില്ല. ഞാൻ എൻ്റെ ബ്ലഡ് നേരെ എടുത്ത് മദറിന് കൊടുത്തു. ഞാൻ ചെയ്തത് വളരെ മോശമായി പോയി. സ്റ്റെഫനി സമയം പറയുന്നു, ഇതിൽ നിൻ്റെ തെറ്റൊന്നുമില്ല. ആ ഒരു പോയിന്റിൽ നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നീ ചെയ്തിരുന്നു. ട്രീറ്റ്മെൻറ്റ്സ് നീ ട്രൈ ചെയ്തു. ആൻഡ് അറ്റ് ലാസ്റ്റ് അതൊന്നും റിസൾട്ട്സ് തരില്ലെന്നറിഞ്ഞപ്പോൾ നീ നിൻ്റെ ബ്ലഡും ട്രൈ ചെയ്തു. അത്രേ ഉള്ളൂ, അതിന് ഇത്ര വലിയൊരു സീനാക്കേണ്ട ആവശ്യമില്ല. നീ സ്വയം ബ്ലെയിം ചെയ്യേണ്ട ഒരാവശ്യമില്ല. നിനക്ക് പകരം ആരാണെങ്കിലും ഇത് മാത്രമേ ചെയ്യൂ. ഈ പോയിന്റിൽ അവർക്ക് കുറേ സൗണ്ട്സ് കേൾക്കാൻ പറ്റുന്നു. ആ സൗണ്ട്സിനെ ഫോളോ ചെയ്ത് അവർ റൂമിലേക്ക് കയറുന്നു. ആ റൂമിനുള്ളിൽ കരോളിന് ഇന്നലെ ബ്ലഡ് ഫീഡ് ചെയ്ത ആ പേഷ്യൻ്റാണ് ഉണ്ടായിരുന്നത്. അയാൾ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാളാണെങ്കിൽ സൂയിസൈഡ് ചെയ്യാൻ നോക്കുകയാണ്. ഇതെല്ലാം കണ്ട് കരോളിനാണെങ്കിൽ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പോയിന്റിൽ അവിടേക്ക് സ്റ്റെഫൻ വന്നിട്ട് അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ പേഷ്യൻ്റാണെങ്കിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കരോളൈൻ ഫോബ്സ് നീ എൻ്റെ ലൈഫ് എന്താക്കി മാറ്റി, ഇപ്പം എനിക്ക് ഭയങ്കര പെയിനാണ്, എനിക്കാണെങ്കിൽ ഇപ്പം മരിക്കാൻ പോലും പറ്റുന്നില്ല, എൻ്റെ ഉള്ളിലുള്ള ട്യൂമർ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഗ്രോ ചെയ്യുന്നത് എനിക്കറിയാം, എനിക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന പെയിനും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നീ എൻ്റെ ലൈഫ് നശിപ്പിച്ച് കളഞ്ഞു, എനിക്കാണെങ്കിൽ മരിക്കാൻ പോലും പറ്റുന്നില്ല, എന്നെ ഒന്ന് കൊന്നതാ, എനിക്ക് ഈ ജീവിതം വേണ്ട. ഈ പോയിന്റിൽ അവിടേക്ക് ഡേമൺ വന്ന് അയാളുടെ ചെസ്റ്റിലേക്ക് കൈയിട്ട് ഹാർട്ട് വെളിയിലേക്ക് എടുക്കുന്നു. ആ പേഷ്യൻ്റ് ആണെങ്കിൽ മരിച്ച് താഴേക്ക് വീഴുന്നു. ഡേമൺ പറയുന്നു, അയാളുടെ വിഷ് ഇതായിരുന്നു ആൻഡ് ഞാനത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഈ പോയിന്റ് കരോളിൻ ചോദിക്കുന്നു, നീ എന്തിനാ അയാളെ കൊന്നേ? ഡേമൺ പറയുന്നു, അയാളല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് അയാൾക്ക് മരിക്കണമെന്ന്. ആൻഡ് അതുപോലെ ജോ ചെയ്ത ബ്ലഡ് ട്രാൻസ്മിഷൻ വർക്ക് ചെയ്യുന്നില്ല. നീ വിചാരിച്ച പോലെ ഈ ചെയ്യുന്ന ഒന്നും കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. കരോളിനാണെങ്കിൽ ഈ പോയിന്റിൽ ഇതെല്ലാം കേട്ട് ഇമോഷണൽ ആകുന്നു. അവൾ പറയുന്നു, ആ തെറ്റല്ല എൻ്റെ ഭാഗത്ത് തന്നെയാണ്, നിങ്ങളെല്ലാവരും പറയുന്ന പോലെ ഞാൻ തന്നെയാണ് എൻ്റെ മദറിനെ കൊല്ലാൻ നോക്കിയത്. അവളാണെങ്കിൽ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നു. അവിടുന്ന് കട്ടായി നമുക്ക് എലിനെ കാണാം. എലിനിയാണെങ്കിൽ കരോളിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വോയിസ് മെസ്സേജ് സെൻഡ് ചെയ്യുന്നു, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണം കരോളൈൻ. എലിനിയാണെങ്കിൽ ഷെറിഫിനെ കാണാൻ വേണ്ടി റൂമിനുള്ളിലേക്ക് പോകുന്നു. ഷെറിഫ് ചോദിക്കുന്നു, നിങ്ങൾ എന്തോ ബ്ലഡ് ട്രാൻസ്പ്ലാന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായി? എലിനി ഈ സമയം സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. അതിനുശേഷം അവൾ പറയുന്നു, അതിൻ്റെ ടെസ്റ്റിങ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക.
ഷെറഫി സമയം പറയുന്നു, നീ നുണ പറയണ്ട എലീന, പ്രത്യേകിച്ച് മരിക്കാൻ പോകുന്ന ആൾക്കാരോട് നുണ പറയരുത്. എലീന ഈ സമയം പറയുന്നു, ആ ടെസ്റ്റ് ഫെയിലായി, എൻ്റെ ട്യൂമർ സെൽസ് ഇൻക്രീസ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്, മൾട്ടിപ്ലൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷെറഫി സമയം കെറോളിനെ പറ്റി ചോദിക്കുന്നു. എലീന പറയുന്നു, അവൾ അപ്സെറ്റായിട്ട് എവിടേക്ക് പോയിരിക്കുകയാണ്. നിങ്ങൾ പേടിക്കണ്ട ഷെറഫ്, അവൾ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് വരും. അവിടുന്ന് കട്ടെ നമുക്ക് കെറോളിനെ കാണാം, അവൾ ഏതോ ഫ്ലവർ ഷോപ്പിലാണ്. അവിടേക്ക് സ്റ്റെഫിൻ വരുന്നു. അവൾ സ്റ്റെഫിനെ കണ്ടിട്ട് പറയുന്നു, എനിക്കൊരു ബൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുക. സ്റ്റെഫിൻ ഈ സമയം പറയുന്നു, നീ ഇപ്പോൾ ഷെറഫിൻ്റെ അടുത്തേക്ക് പോകും, ഇനിയും നമുക്ക് ഹോപ്പുണ്ട്. ഈ സമയം കെറോളൈൻ പറയുന്നു, ഇനി എന്ത് ഹോപ്പാ ഉള്ളത് സ്റ്റെഫിൻ? എനിക്കറിയാം ഇനി എന്താ നടക്കാൻ പോകുന്നത്. ഞാൻ തന്നെയാണ് എൻ്റെ മദറിനെ കൊല്ലാൻ നോക്കിയത്. ഓ, കൊല്ലാൻ നോക്കിയതല്ല, ഏകദേശം ഞാൻ കൊന്നു തന്നെ കളഞ്ഞു. സ്റ്റെഫിൻ ഈ സമയം പറയുന്നു, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനൊന്നും നടന്നിട്ടില്ല. നീ അവരെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു പോയിന്റിൽ നിനക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യവും നീ ചെയ്തിട്ടുണ്ട്. ഇതിന് നിൻ്റെ തെറ്റൊന്നുമില്ല. എൻ്റെ നിൻ്റെ ലൈഫിൽ മാത്രമല്ല, എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെറുതായിരുന്ന സമയം എൻ്റെ മദർ പെട്ടെന്ന് സിക്കായിരുന്നു. അവരുടെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി ഞാനും എൻ്റെ ബ്രദറും എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയായിരുന്നു. മദറിന് വേണ്ടി ഫ്ലവറും ഹെർബ് ടീയും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ എപ്പോഴും ഓരോരോ സ്ഥലത്ത് പോയി അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. കൂടുതലും സമയം ഞാൻ വെളിയിലായിരുന്നു. ബട്ട് അതിൻ്റെ റിയാലിറ്റി ഇതായിരുന്നു, എൻ്റെ മദർ മരിക്കും എന്നറിഞ്ഞ സമയത്ത് ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ലായിരുന്നു. എനിക്ക് പേടിയായിരുന്നു എൻ്റെ കയ്യിൽ കിടന്ന് എൻ്റെ മദർ മരിക്കുമെന്ന്. ആ മൊമെൻ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. നീയോ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷെറഫ് മരിക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയാണ് നീ വെളിയിൽ നിന്ന് കറങ്ങി നടന്ന് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നിനക്കറിയാവോ ബാക്കി എന്താ സംഭവിച്ചതെന്ന്? എൻ്റെ മദറിന് ഏതോ പകർച്ചവ്യാധി എന്ന് പറഞ്ഞ് എൻ്റെ ഫാദർ അവരെ ദൂരേക്ക് പറഞ്ഞു വിട്ടു. ആൻഡ് എനിക്ക് ഒരു പ്രാവശ്യം പോലും കാണാൻ പറ്റാത്ത രീതി അവർ ദൂരേക്ക് എവിടേക്കോ പോയി. ആൻഡ് അവിടെ വെച്ച് അവർ മരിച്ചു. സ്റ്റെഫിനാണെങ്കിൽ ഈ സമയം ഇമോഷണലായിരുന്നു. സോ കെറോളൈൻ എല്ലാവരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു മൊമെൻറ്റ് കാണും. എൻ്റെ ലൈഫിലും ഉണ്ടായിരുന്നു. കെറോളൈൻ ഈ സമയം പറയുന്നു, എനിക്ക് പേടിയാണ് സ്റ്റെഫൻ. ചിലപ്പോൾ എൻ്റെ മദറിനും തോന്നുന്നുണ്ടായിരിക്കും ഇത്രയും പെട്ടെന്നുള്ള അവരുടെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന്. സ്റ്റെഫൻ ഈ സമയം പറയുന്നു, ഇതൊക്കെ നിനക്ക് തോന്നുന്നതാണ്. ആൻഡ് ഷെറഫ് നിൻ്റെ മദറാണ്. അവരുടെ ലാസ്റ്റ് മൊമെൻറ്റ്സിൽ അവരാഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം നീ അടുത്തുണ്ടാകണമെന്നായിരിക്കും. ഞാൻ സമ്മതിക്കുന്നു, എല്ലാ സമയവും നീ അവരുടെ കൂടെ തന്നെയുണ്ട്. ബട്ട് ഈ ഒരു മൊമെൻറ്റ് അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം നിൻ്റെ പ്രസൻസാണ്. സ്റ്റെഫൻ അവിടുന്ന് കെറോളിനെ പറഞ്ഞ് മനസ്സിലാക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടുന്ന് കട്ടെ നമുക്ക് ടെയ്ലറിനെ കാണാം. ടെയ്ലറാണെങ്കിൽ ജോയുടെ വീട്ടിലേക്ക് വരുന്നു, പൂട്ട് പൊളിച്ച് അകത്ത് കയറി കായയുടെ ബോഡിയിൽ നിന്ന് സെഡക്റ്റീവ്സ് ഇഞ്ചക്ട് ചെയ്യുന്ന നീഡിലും സിറിഞ്ചും ഒക്കെ എടുത്ത് മാറ്റുന്നു. ആൻഡ് കായ അവിടുന്ന് ഉണർത്താൻ നോക്കുന്നു. ഈ പോയിന്റിൽ എവിടേക്ക് ഡെയ്മൺ വരുന്നു. ഡെയ്മൺ ടെയ്ലറിനോട് പറയുന്നു, നിന്നോട് ആരാ ഇവിടേക്ക് വരാൻ പറഞ്ഞത്? ടെയ്ലറാണെങ്കിൽ ഈ സമയം ഡെയ്മനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി നോക്കുന്നു, ലിവിൻ്റെ ലൂക്കിൻ്റെ ഫാദർ ഇവിടേക്ക് വന്നിട്ടുണ്ട്, മിസ്റ്റർ പാർക്കർ. ആൻഡ് അയാൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് ലിവിൻ്റെ ലൂക്കിൻ്റെ മെർജിങ് പ്രോസസ്സിന് വേണ്ടിയാണ്. കായ് ഇവിടുന്ന് എഴുന്നേറ്റില്ലെങ്കിൽ, അല്ലെങ്കിൽ കായ് ജോയുമായിട്ട് മെർജ് ചെയ്തില്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും അവരുടെ ലൈഫ് നഷ്ടപ്പെടും. അവരിൽ ഒരാൾ മരിക്കും, മറ്റേയാൾ സ്വന്തം ട്വിന്നിനെ കൊന്നതിൻ്റെ പേരിൽ എന്നേക്കുമായിട്ട് ഒരു ഗിൽറ്റിലേക്ക് ഡിപ്ഡാകും. ബട്ട് ഡെയ്മൻ ഈ സമയം പറയുന്നു, ടെയ്ലർ നീ ഇതെല്ലാം ചെയ്യുന്നത് ലിവിന് വേണ്ടിയാണ്. നീ നിൻ്റെ ഗേൾ ഫ്രണ്ടിനെ രക്ഷിക്കാൻ വേണ്ടി ആ പാവം ജോയെ കൊല്ലാൻ കൊടുക്കാൻ പോകുന്നത്. ടെയ്ലർ വീണ്ടും പറയുന്നു, ഞാൻ ലിവിനെ രക്ഷിക്കാൻ മാത്രമാണ് നോക്കുന്നത്. ആൻഡ് ഡെയ്മൺ, എനിക്ക് നിന്നോട് ഒരു പേഴ്സണൽ പ്രോബ്ലം ഇല്ല. ലിവിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് കായയെ ഞാൻ ഇവിടുന്ന് തുറന്നുവിടുന്നത്. ലൂക്ക് എന്താണെങ്കിലും മിസ്റ്റർ പാർക്കറിനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കും. മിസ്റ്റർ പാർക്കർ ഇതിനെ സമ്മതിച്ചില്ലെങ്കിൽ കായയെ ഇവിടുന്ന് തുറന്നുവിടാതെ വേറൊരു വഴിയും എൻ്റെ മുമ്പിലില്ല. ഡെയ്മൺ ഈ സമയം പറയുന്നു, നിനക്ക് വട്ടാണ് ടെയ്ലർ. ഈ കിടക്കുന്നവൻ ആരാന്നറിയാമോ? ഇവനൊരു സൈഫനറാണ്. ഇവൻ എല്ലാവരുടെയും മാജിക് മോഷിച്ചെടുക്കുന്നവനാണ്, അബ്സോർബ് ചെയ്യുന്നവനാണ്. ഇവനൊരു സൈക്കോപാത്താണ്. ഇവനെ തുറന്നുവിട്ട് കഴിഞ്ഞാൽ ഇവൻ എന്തെല്ലാം കാണിക്കും നിനക്കറിയാവോ? ഈ പോയിന്റിൽ ഡെയ്മൺ എന്തോ ആലോചിക്കുന്നു. ഡെയ്മൺ ആണെങ്കിൽ ടെയ്ലറിനോട് പറയുന്നു, ടെയ്ലർ ഇന്ന് നീ കാരണം എനിക്കൊരു ഐഡിയ കത്തിയിട്ടുണ്ട്. ഡെയ്മൺ ആണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് കായുടെ ബോഡിയിലുണ്ടായ സെഡക്റ്റീവ്സിൻ്റെ നീഡിൽസ് എടുത്ത് ടെയ്ലറിൻ്റെ ബോഡിയിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. ടെയ്ലറാണെങ്കിൽ ഈ സെഡക്റ്റീവ്സ് ബോഡി ചെന്നിട്ട് ബോധം കെട്ട് താഴേക്ക് വീഴുന്നു. ഡെയ്മൺ ആണെങ്കിൽ ഈ പോയിന്റിൽ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അവിടുന്ന് കട്ടായി നമുക്ക് ലിവിനെയും ലൂക്കിനെയും കാണാം. അവർ രണ്ടുപേരും മിസ്റ്റർ പാർക്കറിനെ കാണാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ലിവൻ ലുക്കും കൂടെ മിസ്റ്റർ പാർക്കറിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ പ്രാവശ്യം മെർജ് ചെയ്യുന്നില്ല. ആൻഡ് അവർക്ക് പകരം കായും ജോയും കൂടെ മെർജ് ചെയ്യട്ടെ. ആൻഡ് ജോ ഉറപ്പായിട്ടും കായയെ കയ്യിലും സ്ട്രോങ്ങർ ആയിട്ട് സർവൈവ് ചെയ്യുമെന്നൊക്കെ അവർ പറയുന്നു. ലിവ് ഈ സമയം പറയുന്നു, കായ ഒരു സൈഫണർ ആയതും സൈക്കോപാത്ത് ആയതും ഒന്നും ഞങ്ങളുടെ തെറ്റുകൊണ്ടല്ല. ഞങ്ങളിൽ ഒരാൾ മരിക്കും ഈ മെർജിങ് പ്രോസസ്സിൽ. ഫാദർ പ്ലീസ്, ഈ പ്രാവശ്യം മെർജ് ചെയ്യാൻ വേണ്ടി കായയും ജോയെയും തന്നെ ചൂസ് ചെയ്യണം. ഈ പോയിന്റിൽ മിസ്റ്റർ പാർക്കർ പറയുന്നു, മോളെ നിങ്ങൾ പറയുന്ന പോലെ ജോ അതിനുമാത്രം സ്ട്രോങ് അല്ല. ആൻഡ് കായ് ഒരു സൈഫണറാണ്. ലിവ് ആണെങ്കിൽ ഈ സമയം ഫോൺ എടുത്ത് ടെയ്ലറിനെ കോൾ ചെയ്യുന്നു. ഫാദർ ഒരു രീതിയിൽ സമ്മതിക്കുന്നില്ല എന്ന് പറയാനാണ് അവളാണെങ്കിൽ ടെയ്ലറിനെ വിളിക്കുന്നത്. ബട്ട് ടെയ്ലറിൻ്റെ ഫോൺ ആണെങ്കിൽ ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത് ഡെയ്മനാണ്. ഡെയ്മൻ്റെ സൗണ്ട് കേട്ട് ലിവ് ടെയ്ലർ എവിടാന്ന് ചോദിക്കുന്നു. ഡെയ്മൻ ഈ സമയം പറയുന്നു, ലിവ് നിൻ്റെ കൂടെ നിൻ്റെ ഫാദർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഫോൺ കൊടുക്കുക. ലിവ് ഈ സമയം ആലോചിക്കുന്നു, ഡെയ്മൻ എന്താ ഫാദറിനോട് പറയാൻ പോകുന്നത്? ലിവ് ആണെങ്കിൽ ഡെയ്മൻ പറഞ്ഞതുപോലെ ഫോൺ എടുത്ത് മിസ്റ്റർ പാർക്കറിന് കൊടുക്കുന്നു. ഡെയ്മൻ ആണെങ്കിൽ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, എൻ്റെ പേര് ഡെയ്മൻ സാൽവറ്റോർ എന്നാണ്, ആൻഡ് പോർട്ട്ലാൻഡ് വെച്ച് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്. കായുടെ ഫാദർ ഓർത്തെടുത്തിട്ട് പറയുന്നു, ആ ആ അറിയാം, ബാക്കി പറഞ്ഞു. ഡെയ്മൻ പറയുന്നു, എത്രയും പെട്ടെന്ന് മെർജിങ് പ്രോസസ്സ് നടത്താവോ അത്രയും പെട്ടെന്ന് നടത്തിക്കോ. ആൻഡ് ലൂക്കിനെയും ലിവിനെയും മെർജ് ചെയ്യിപ്പിച്ച് വേണമെങ്കിൽ നിങ്ങളുടെ കവൻ ലീഡറിനെ ചൂസ് ചെയ്തു, ബിക്കോസ് എൻ്റെ മുമ്പിൽ ഇപ്പം കായ് കിടപ്പുണ്ട്, അവനെ ഞാൻ ഉണർത്താൻ പോവുക. അവൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോയുമായിട്ട് മെർജ് ചെയ്യും.
ആൻഡ് അതിനൊടുവിൽ ഉറപ്പായിട്ടും കായ് ജയിക്കുകയും ചെയ്യും, നിങ്ങളുടെ കവന്റെ ലീഡറായിട്ട് മാറുകയും ചെയ്യും. അത് വേണ്ടെങ്കിൽ ലിവിനെ ലൂക്കിൻ്റെ മെർജിംഗ് പ്രോസസ്സ് എത്രയും പെട്ടെന്ന് നടത്തിക്കും. ഇത്രയും പറഞ്ഞിട്ട് ഡേമൻ ആണെങ്കിൽ കോള് കട്ട് ചെയ്യുന്നു. കായുടെ ഫാദർ ആണെങ്കിൽ ഇവൻ എന്തായിപ്പോ എന്ന് പറഞ്ഞതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പോയിന്റിൽ നമുക്ക് കായയെ കാണാം. കായ്ക്ക് ബോധം വരുന്നു. കായ് അവിടെ എഴുന്നേറ്റ ഉടനെ ഡേമന് നേരെ മാജിക് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. ഡേമനെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. ഈ സമയം ഡേമൻ പറയുന്നു, അത്ര പെട്ടെന്ന് നിനക്ക് എന്നെ ഉപദ്രവിക്കാൻ പറ്റില്ല, നിന്നോട് ഉറക്കിക്കടത്തിയിട്ട് കുറേ ദിവസങ്ങളായി ആൻഡ് അതുപോലെ തന്നെ ഇത്രയും ദിവസം ആയതുകൊണ്ട് ട്രാവലേഴ്സിന് മാജിക് ഡ്രെയിൻഡ് ആയി കാണും. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിന്നെ ഉപദ്രവിക്കാനല്ല വന്നത് കായ്, നീവായിട്ട് ഒരു ഡീല് വെക്കാനാണ്. കായ് ആണെങ്കിൽ ഈ സമയം ബെഡിൽ നിന്ന് എഴുന്നേക്കുന്നു. കായ് ആണെങ്കിൽ നിലത്ത് കിടക്കുന്ന ടൈലറിനെ കാണുന്നു. കായ് സമയം പറയുന്നു, അഫ്കോഴ്സ് ഡേമൺ, നിനക്ക് ഞാനുമായിട്ട് എന്തെങ്കിലും ഒരു ഡീല് വെക്കണമായിരിക്കും, അതിനുവേണ്ടി ആയിരിക്കുമല്ലോ നീ എന്നെ ഇപ്പം ഉണർത്തിയത്. ഡേമൺ ആണെങ്കിൽ എന്തോ പറയാൻ തുടങ്ങുന്നു. ബട്ട് ആസ് എഫ് യൂസ് അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നില്ല. അവിടുന്ന് കട്ടായി നമുക്ക് ഷെറിഫിനെ കാണാം. ഷെറിഫിൻ്റെ അടുത്തേക്ക് ഡേമൺ ആണെങ്കിൽ കായയെ കൊണ്ടുവരുന്നു. ഡേമൺ ഈ സമയം പറയുന്നു, കായ് വാമ്പയറിസം ഒരു ടൈപ്പ് ഓഫ് മാജിക്കാണ്, നീ ആണെങ്കിൽ ഒരു സൈഫണർ വെച്ചാണ്, നിനക്ക് എന്ത് ടൈപ്പ് ഓഫ് മാജിക് വേണമെങ്കിലും സൈഫൺ ചെയ്യാൻ പറ്റും. ഷെറിഫിൻ്റെ ബോഡിയിൽ ഇപ്പോൾ വാമ്പയർ ബ്ലഡ് ഉണ്ട്. വാമ്പയർ ബ്ലഡ് ഉണ്ടാക്കാൻ പോകുന്ന ആ മാജിക്ക് നീ അബ്സോർബ് ചെയ്തെടുക്കണം. ഷെറിഫിൻ്റെ ബോഡിയിൽ നിന്ന് ആ വാമ്പയർ ബ്ലഡിൻ്റെ മാജിക്ക് നീ അബ്സോർബ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഷെറിഫിന് ചിലപ്പം കുറച്ച് കാലം കൂടെ ജീവിക്കാൻ പറ്റും. ഷെറിഫ് അവരുടെ പഴയ സ്റ്റേജിലേക്ക് തിരികെ വരും. ഈ സമയം കായ് ആണെങ്കിൽ ഡേമൺ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നു. കായ് നേരെ ഷെറിഫിൻ്റെ തലയിൽ കൈവെക്കുന്നു ആൻഡ് ആ വാമ്പയർ ബ്ലഡിൻ്റെ എഫക്റ്റ് മുഴുവൻ അബ്സോർബ് ചെയ്തെടുക്കുന്നു. ഈ പോയിൻ്റിൽ ആ റൂമിലേക്ക് ജോ വരുന്നു. ജോ ആണെങ്കിൽ കായയെ കണ്ട് പേടിക്കുന്നു. ജോ ചോദിക്കുന്നു, ഇവനെ ആരാ തുറന്നു വിട്ടത്, ഇവൻ എങ്ങനെ ഇവിടേക്ക് വന്നത്? എലിന ഈ സമയം ഡേമനോട് പറയുന്നു, നീ ജോയെ ഇവിടുന്ന് കൊണ്ടുപോകും ആൻഡ് ജോയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. ഡേമൻ ആണെങ്കിൽ ജോയെയും വിളിച്ചുകൊണ്ട് വെളിയിലേക്ക് പോകുന്നു ആൻഡ് ജോയോട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. ഡേമൻ പറയുന്നു, കായ് ഇപ്രാവശ്യം നമ്മളെ ഉപദ്രവിക്കാനല്ല വന്നിരിക്കുന്നത്, അവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്. ഇതേസമയം റൂമിനുള്ളിൽ നമുക്ക് കായയെ കാണാം. കായ് ആണെങ്കിൽ ഷെറിഫിൻ്റെ ബോഡിയിൽ നിന്ന് മാജിക്ക് അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, ഷെറിഫ് ആണെങ്കിൽ ഈ പോയിന്റിൽ നോർമൽ ആയിട്ടുണ്ടായിരുന്നു. അവരുടെ ക്യാൻസർ സ്റ്റേജ് പഴയതുപോലായിട്ടുണ്ടായിരുന്നു. ഈ പോയിന്റിൽ ഷെറിഫ് ആണെങ്കിൽ ഹാപ്പിയായിരുന്നു എലീനയും. ഈ പോയിന്റ് നമുക്ക് കാണാം, ഷെറിഫിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ തുടങ്ങുന്നു. കായ് സമയം പറയുന്നു, ഇവരുടെ ബോഡിയിലുള്ള വാമ്പയർ ബ്ലഡിൻ്റെ എഫക്റ്റ് മുഴുവൻ, മാജിക്ക് മുഴുവൻ ഞാൻ അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ആ പ്രോപ്പർ അബ്സോർപ്ഷൻ ഇവർക്ക് താങ്ങാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് ഇവരുടെ ഹാർട്ട് ബീറ്റ് ബ്ലോക്ക്ഡ് ആയിരിക്കുന്നത്. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാം, ചിലപ്പോൾ രക്ഷിക്കായിരിക്കും. കായ് ആണെങ്കിൽ ഒറ്റ സെക്കൻഡോടെ ഇൻവിസിബിൾ ആകുന്നു. എലീന ആണെങ്കിൽ ഈ സമയം ഡോക്ടേഴ്സിനെയൊക്കെ അവിടേക്ക് വിളിക്കുന്നു. എലീന ഈ സമയം ആലോചിക്കുന്നു, എല്ലാ പ്രാവശ്യത്തെയും പോലെ കായ് ഇവിടേക്ക് വന്ന് കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോയി. ഇപ്പോഴും ഡേമൻ ആണെങ്കിൽ ജോയെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോയ് ഈ സമയം പറയുന്നു, ഡേമൻ നീ വിചാരിക്കുന്ന പോലെയല്ല, അവൻ്റെ പേര് കായ് എന്നാണ്, കായ് പാർക്കർ. അവൻ ഒരിക്കലും ആരെയും ഹെൽപ്പ് ചെയ്യില്ല, അവൻ ഭയങ്കര ഡേഞ്ചറസ് ആണ്, അവനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആ നീ അവനുമായിട്ട് എന്ത് ഡീലാണ് വെച്ചത്? ഈ പോയിന്റ് ഡേമൻ പറയുന്നു, ജോ നിങ്ങളുമായിട്ട് മെർജ് ചെയ്യാൻ വേണ്ടി അവൻ പറയുന്ന സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുപോകാമെന്നാണ് ഞാൻ പറഞ്ഞത്, അതായിരുന്നു ഞങ്ങളുടെ ഡീൽ. ഇത് കേട്ടിട്ട് ജോയ്ക്ക് നല്ല ദേഷ്യം വരുന്നു. ഡേമൻ ഈ സമയം പറയുന്നു, ജോ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ഉറപ്പായിട്ടും എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ ആരോ ഡേമൻ്റെ കഴുത്തെ പിടിച്ച് തിരിച്ച് അവനെ കൊന്ന് താഴേക്കിടുന്നു. അത് നമുക്ക് മനസ്സിലാക്കുന്നു, അത് കായായിരുന്നു. കായ ഈ സമയം ജോയോട് പറയുന്നു, ജോ ഇപ്രാവശ്യം നിന്നെ ഞാൻ പോകാൻ അനുവദിക്കില്ല, എല്ലാ പ്രാവശ്യത്തെയും പോലെ എൻ്റെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. ജോയ് സമയം പറയുന്നു, ഓക്കെ കായ്, ഞാൻ ഇനി നിൻ്റെ അടുത്ത് നിന്ന് ഓടിപ്പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ എത്ര കാലം ഞാൻ നിന്നെ പേടിച്ച് ജീവിക്കും. കായ് ആണെങ്കിൽ ഈ സമയം ജോയുടെ കയ്യിൽ പിടിച്ചിട്ട് അവളെയും കൊണ്ട് അവിടുന്ന് പോകുന്നു. ആൻഡ് നമുക്ക് മനസ്സിലാക്കുന്നു, ഇന്നത്തെ ദിവസം തന്നെ കായ ആ മെർജ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. അവിടുന്ന് കട്ടായി നമുക്ക് മിസ്റ്റർ പാർക്കറിനെ കാണാം. മിസ്റ്റർ പാർക്കർ ആണെങ്കിൽ ലിവിനെയും ലൂക്കിനെയും വിളിച്ചുകൊണ്ട് ഒരു പ്ലേസിലേക്ക് വരുന്നു. ലിവൻ ലൂക്കും ആണെങ്കിൽ നന്നായിട്ട് പേടിച്ചിരിക്കുകയാണ്. ഈ പോയിന്റിൽ മിസ്റ്റർ പാർക്കർ പറയുന്നു, എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും നല്ല ബ്രേവ് ആയിട്ടുള്ള കുട്ടികളാണ്, നമ്മളൊരു വലിയ ഫാമിലിയാണ്, ആൻഡ് നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഇത് കേട്ട് ലിവിൻ ലൂക്കും ഹാപ്പി ആകുന്നു. അവരാലോചിക്കുന്നു, അവരുടെ ഫാദർ അറ്റ് ലാസ്റ്റ് അവർ പറയുന്ന കാര്യമെല്ലാം അണ്ടർസ്റ്റാൻഡ് ചെയ്തു. ഈ പോയിന്റിൽ മിസ്റ്റർ പാർക്കർ ആണെങ്കിൽ രണ്ട് കൈ നീട്ടും ആൻഡ് ലിവിൻ ലൂക്കും അവരുടെ കൈ എടുത്ത് ഫാദറിൻ്റെ കയ്യിലേക്ക് വെക്കുന്നു. ഈ ഒറ്റ സെക്കൻഡ് കൊണ്ട് മിസ്റ്റർ പാർക്കർ ആണെങ്കിൽ അവരുടെ മാജിക് സ്റ്റാർട്ട് ചെയ്യുന്നു. ലിവ് ഈ സമയം ചോദിക്കുന്നു, ഫാദർ നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരുടെ ഫാദർ പറയുന്നു, വേറെ വഴിയില്ല, കായ് റിലീസായിട്ടുണ്ട്. അവൻ ജോയുമായിട്ട് മെർജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളെ രണ്ടുപേരെയും മെർജ് ചെയ്യിപ്പിച്ച് ഒരാളെ കവന്റെ ലീഡറാക്കി മാറ്റണം. അതെൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ആരെങ്കിലും ഒരാൾ ഉറപ്പായിട്ട് മരിക്കും, ബട്ട് അതെൻ്റെ പ്രോബ്ലം അല്ല. കവന് വേണ്ടി അത്രയും സാക്രിഫൈസ് എങ്കിലും ഞാൻ ചെയ്യേണ്ടതാണ്. എനിക്കാകെക്കൂടെ ഒരേ ഒരു കാര്യമുള്ളൂ, അതെന്താന്ന് വെച്ചാൽ കായ് ജയിക്കരുത് ആൻഡ് അവനെ ജയിക്കാൻ ഞാൻ അനുവദിക്കത്തുമില്ല. മിസ്റ്റർ പാർക്കർ ആണെങ്കിൽ അയാളുടെ മാജിക് സ്റ്റാർട്ട് ചെയ്യുന്നു. ലിവിനും ലൂക്കിനും നല്ല വേദന ഉണ്ടായിരുന്നു, അവരാണെങ്കിൽ പെയിനിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പോയിന്റിൽ അവിടേക്ക് ടൈലർ വരുന്നു. ടൈലർ ആണെങ്കിൽ മിസ്റ്റർ പാർക്കറിനെ അവിടെ നിന്ന് തള്ളിയിടുന്നു. ഇതോടെ ലിവിനെ ലൂക്കിനെ കണക്ഷൻ ബ്രേക്ക് ആകുന്നു. അവർ രണ്ടുപേരും ദൂരെ പോയി വീഴുന്നു. ലൂക്ക് അവിടെ എഴുന്നേറ്റ് ലിവിനോട് പറയുന്നു, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പേടിക്കണ്ട, ഇനി എന്താ ചെയ്യേണ്ടത് എനിക്ക് നന്നായിട്ട് അറിയാം, ഇനി എന്തെങ്കിലും കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. ഇതും പറഞ്ഞുകൊണ്ട് ലൂക്ക് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം നമുക്ക് കാണാം, മിസ്റ്റർ പാർക്കർ ആണെങ്കിൽ താഴേക്ക് വീണ് കിടക്കുകയാണ്. ലിവ് ആണെങ്കിൽ ടൈലറിൻ്റെ കൂടെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതേസമയം വുഡ്സിനുള്ളിൽ കായ് ആണെങ്കിൽ ജോയെയും വലിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കായ് പറയുന്നു, ജോ ഇപ്രാവശ്യം നീ എന്തെങ്കിലും ട്രിക്ക് യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിന്നെ ഞാൻ ഉറപ്പായിട്ടും കൊന്നു കളയും. കഴിഞ്ഞ പ്രാവശ്യം ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ ആ നൈഫ് കൊണ്ട് നിന്നെ കുത്തിയത് മാത്രമേ ഉള്ളൂ, ഇപ്രാവശ്യം നേരെ നിന്റെ ഹാർട്ട് ഞാൻ വെളിയിലേക്ക് എടുക്കും. എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ.
കായാണെങ്കിൽ അവൻ്റെ കൈ മുറിക്കുന്നു, അതുപോലെ ജോയുടെയും കൈ മുറിക്കുന്നു. എന്നും മെർജിംഗ് പ്രോസസ്സിന് വേണ്ടി പ്രിപ്പയർ ആയിക്കോ ജോ. ഇതും പറഞ്ഞുകൊണ്ട് കായ് അവൻ്റെ സ്പെല്ല് സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ പോയിന്റിൽ അവിടേക്ക് ലൂക്ക് വരുന്നു. ലൂക്ക് അവിടേക്ക് വന്നിട്ട് മാജിക് കൊണ്ട് ജോയെ ദൂരേക്ക് എടുത്തെറിയുന്നു. ലൂക്ക് പറയുന്നു, കായ് നിനക്ക് മെർജല്ലേ ചെയ്യേണ്ടത്, എനിക്കും മെർജാ ചെയ്യേണ്ടത്, നമുക്ക് രണ്ടുപേർക്കും കൂടെ മെർജ് ചെയ്യാം. കായ് സമയം അവൻ്റെ സൈക്കോ സ്മൈലോട് കൂടി ലൂക്കിനോട് പറയുന്നു, ലൂക്കാസ് നമ്മൾ തമ്മിൽ ഇങ്ങനെ മെർജ് ചെയ്യുന്നേ, ആൻഡ് നീ എൻ്റെ ആക്ച്വൽ ട്വിൻ അല്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യിക്കരുത്. ലൂക്ക് പറയുന്നു, എൻ്റെ സിസ്റ്ററിനെ സേവ് ചെയ്യാൻ വേണ്ടി, പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്. ഞാൻ സമ്മതിക്കുന്നു, നമ്മൾ രണ്ടുപേരും ആക്ച്വൽ ട്വിൻസ് അല്ല. പക്ഷെ നീ ആലോചിച്ച് നോക്ക് കായ്, നമ്മളുടെ രണ്ടുപേരുടെയും പേരൻസ് സെയിമാണ്, പോരാത്തതിന് നമ്മളുടെ ഏജും സെയിമാണ്. ഇത്രയും കാലവും പ്രസന്റ് വേൾഡിൽ ഇരുന്നതുകൊണ്ട് നീ ആ സെയിം ഡേയിലൂടെയാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്, May 10th, 1994. അതുകൊണ്ട് തന്നെ നിനക്ക് ഇന്നും 22 years ഉള്ളൂ. കം ഓൺ, എന്റെ കൂടെ മോജ് ചെയ്യുക. ഇഫ് നിനക്ക് ധൈര്യമാണെങ്കിൽ നീ എന്റെ അടുത്ത് മോജ് ചെയ്യുക. നോക്കാം നമ്മളിൽ ആർക്ക് പവർ ഉള്ളതെന്ന്. അല്ലെങ്കിൽ നീ പറ നിനക്ക് പേടിയാ എന്റെ അടുത്ത് മോജ് ചെയ്യാന്ന്. എന്റെ കൂടെ മോജ് ചെയ്താ ചിലപ്പോൾ നീ മരിച്ചു പോയേക്കും. ദ സോഷ്യോപാത്ത്, സൈക്കോപാത്ത് കായ് പാർക്കർ പേടിച്ചിരിക്കുവാണോ? കായ്ക്ക് ഇത് കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നു. കായ് പറയുന്നു, എന്നാ ബാ നമുക്ക് സ്പെല്ല് സ്റ്റാർട്ട് ചെയ്യാം. കായാണെങ്കിൽ ലൂക്കിന്റെ കൈ പിടിക്കുന്നു, ഞാൻ ലൂക്കിന്റെ കയ്യിൽ മുറിവുണ്ടാക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവനവന്റെ ബ്ലഡിൽ ടച്ച് ചെയ്യുന്നുണ്ട്, സ്പെല്ല് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ആൻഡ് നമുക്ക് മനസ്സിലാക്കുന്നു മെർജിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുടെയും കണ്ണ് വൈറ്റ് ആകുന്നു. ഈ സ്പെല്ലിന്റെ എഫക്റ്റ് കൊണ്ട് ചുറ്റുമുള്ള സാധനങ്ങളെല്ലാം പൊട്ടിത്തെറിക്കാൻ തുടങ്ങുന്നു. ശക്തിയായിട്ട് കാറ്റ് വീശുന്നു. ഭയങ്കര ടെറിബിൾ ആയിട്ടുള്ള സീനായിട്ട് അത് മാറുന്നു. ഈ പോയിന്റിൽ ജോ അവിടെ നിന്നിട്ട് ലൂക്കിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. ആൻഡ് ലൂക്കിനോട് പറയുന്നു, ലൂക്ക് അങ്ങനെ ചെയ്യരുത്, കായ് നിന്നെ കൊന്നുകളയും. ബട്ട് ലൂക്ക് ആണെങ്കിൽ ജോ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല. എൻചാൻറ്റിങ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. 2 seconds ശേഷം ലൂക്കും കായും അവരുടെ കൈ തിരിച്ചെടുക്കുന്നു. ആൻഡ് രണ്ടുപേരുടെയും ഐസ് വൈറ്റ് ആയിരുന്നു. അവർ രണ്ടുപേരും താഴേക്ക് വീഴുന്നു. നമുക്ക് മനസ്സിലാകുന്നു രണ്ടുപേരും മരിച്ചാണ് താഴേക്ക് വീണിരിക്കുന്നത്. ജോയാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് ലൂക്കിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. ആൻഡ് അവനെ ഉണർത്താൻ നോക്കുന്നു. ബട്ട് എത്ര വിളിച്ചിട്ടും ലൂക്ക് കണ്ണു തുറക്കുന്നില്ല. അവിടെ നിന്ന് കട്ടായി നമുക്ക് ഹോസ്പിറ്റലിനുള്ളിൽ ഷെറഫിനെ കാണാം. എലീനിയാണെങ്കിൽ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബിക്കോസ് ഹാർട്ട് അറ്റാക്ക് കാരണം ഷെറഫ് മരിച്ചിട്ടുണ്ട്. ഈ പോയിന്റിൽ ആ റൂമിലേക്ക് ഡെയ്മൻ ആണെങ്കിൽ ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരുന്നു. ആ ഡോക്ടർ ഷെറഫിനെ ചെക്ക് ചെയ്തിട്ട് പറയുന്നു, ഷെറഫ് മരിച്ചു കഴിഞ്ഞു. എലീനിയാണെങ്കിൽ ഷെറഫിന്റെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പോയിന്റിൽ നമുക്ക് ഷെറഫിനെ കാണാം, ഒരു ഡ്രീമിലാണ്. നമുക്ക് ഫ്ലാഷ് ബാക്കിൽ ഒരു സീൻ കാണാം, ഷെറഫാണെങ്കിൽ ബാഗെല്ലാം പാക്ക് ചെയ്ത് എവിടേക്കോ പോകാൻ തുടങ്ങാണ്. ഈ സമയം അവിടെ ചെറിയ കാരളോനുണ്ട്. അവളാണെങ്കിൽ ഷെറഫ് പോകുന്ന കാരണം വിഷമിച്ച് ഒരിടത്തിരിക്കുകയാണ്. കരോളിനാണെങ്കിൽ ഷെറഫിന്റെ അടുത്തേക്ക് വരുന്നില്ല. ഷെറഫാണെങ്കിൽ കരോളിന്റെ അടുത്ത് നിന്ന് അവളോട് പറയുന്നു, പോകുന്നതിന് മുമ്പ് ഒരു ലാസ്റ്റ് ഗുഡ് ബൈ പറയില്ലേ. കരോളിന് അവിടുന്ന് തിരിയുന്നു. ആൻഡ് അവളുടെ ഫേസ് ആണെങ്കിൽ വാമ്പയറിന്റെ പോലായിരുന്നു, മുഴുവൻ ബ്ലഡ് ആയിരുന്നു. ഇതുകൊണ്ട് ഡ്രീമിനുള്ളിൽ തന്നെ ഷെറഫ് ഞെട്ടുന്നു. ഒറ്റ സെക്കൻഡോട് അവർ കണ്ണു തുറക്കുന്നു. ഈ പോയിന്റിൽ അവിടേക്ക് കരോളിന് വന്നിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ ഷെറഫ് മരിച്ചത് കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഷെറഫ് കണ്ണു തുറന്നു കണ്ട് അവള് ഷെറഫിനെ ഹഗ് ചെയ്യുന്നു, ആൻഡ് ഹാപ്പി ആകുന്നു. എലീനിയാണെങ്കിൽ വണ്ടറായിട്ട് സൈഡിൽ നിൽക്കുകയാണ്, ബിക്കോസ് അവളുടെ കൺമുമ്പിൽ വെച്ചാണ് ഷെറഫ് മരിച്ചത്. പിന്നെ എങ്ങനെയാണ് അവർക്ക് തിരിച്ച് ലൈഫിലേക്ക് വരാൻ പറ്റുന്നത്? ഷെറഫാണെങ്കിൽ അവിടെ നിന്ന്, എലീനിയാണെങ്കിൽ അവിടെ നിന്ന് വെളിയിലേക്ക് പോകുന്നു. ഡെയ്മൻ അവളുടെ അടുത്ത് വന്ന് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു. അവൾ പറയുന്നു, ഒന്നുമില്ല, ഈ കാര്യങ്ങളെല്ലാം പ്രോസസ് ചെയ്യാൻ വേണ്ടി എനിക്ക് കുറച്ച് ടൈം വേണം. ഈ പോയിന്റിൽ ഡെയ്മൻ ആണെങ്കിൽ എലീനെ കിസ് ചെയ്യുന്നു. നമുക്ക് വീണ്ടും ഹോസ്പിറ്റൽ റൂമിൽ ഷെറഫിനെ കാണാം. ഷെറഫാണെങ്കിൽ കരോളിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വീട് ഞാൻ നിന്റെ പേരിലാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നി ഏത് സമയത്തും ഞാൻ മരിക്കും. ഞാൻ മരിച്ചാലും എല്ലാ പ്രോപ്പർട്ടിയും നിന്റെ കയ്യിൽ തന്നെ വേണം. ഈ പോയിന്റിൽ അവിടേക്ക് കോഫിയും കൊണ്ട് സ്റ്റെഫിൻ വരുന്നു. സ്റ്റെഫിനെ കണ്ടിട്ട് ഷെറഫ് പറയുന്നു, എനിക്കും ഒരു കോഫി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഈ പോയിന്റിൽ കരോളിനാണെങ്കിൽ ഷെറഫിന് വേണ്ടി കോഫി എടുക്കാൻ വേണ്ടി വെളിയിലേക്ക് പോകുന്നു. ഷെറഫ് ഈ സമയം സ്റ്റെഫിനോട് പറയുന്നു, ഞാൻ മരിക്കുകയാണെങ്കിലും എൻ്റെ മകള് കരയാതെ നോക്കണം. നിനക്കറിയാവല്ലോ സ്റ്റെഫിൻ, അവൾ വളരെ സെൻസിറ്റീവാണ്. അവളുടെ ലൈഫിലെ സ്മൈല്, അവളുടെ ലൈഫിലെ ഹാപ്പിനെസ് എന്ന് നിലനിർത്താൻ നോക്കണം. നീ എന്നും അവളുടെ കൂടെ തന്നെ വേണം. ഇതും പറഞ്ഞുകൊണ്ട് ഷെറഫാണെങ്കിൽ സ്റ്റെഫിനോട് പ്രോമിസ് ചെയ്യാൻ പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് വെളിയിൽ കരോളിൽ നിൽപ്പുണ്ടായിരുന്നു. അവളാണെങ്കിൽ ഇമോഷണലായിരുന്നു. അവിടുന്ന് കട്ടായി നമുക്ക് ജോയെ കാണാം. ജോയ ആണെങ്കിൽ ഇപ്പോഴും ലൂക്കിനെ ഉണർത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോയിന്റിൽ അവിടേക്ക് ഡെയ്മൻ വരുന്നു. ഡെയ്മൻ ജോയോട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. ജോ പറയുന്നു, കായും ലൂക്കും കൂടെ മെർജ് ചെയ്തു, ആൻഡ് രണ്ടുപേരും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ആൻഡ് നീ എന്തിനു വേണ്ടിയാണ് ഡെയ്മൻ കായയെ തുറന്നുവിട്ടത്? നീ അവനെ തുറന്നു വിട്ടുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. ഡെയ്മനും ഈ പോയിന്റിൽ ഒന്നും മനസ്സിലാകുന്നില്ല, അവൻ അവിടെ തന്നെ നിൽക്കുന്നു. അവിടുന്ന് കട്ടായി നമുക്ക് ടെയ്ലറിനെയും ലിവിനെയും കാണാം. ഈ പോയിന്റിൽ മിസ്റ്റർ പാർക്കറ് നിലത്ത് എഴുന്നേക്കുന്നു. അയാൾ അവിടെ എഴുന്നേറ്റിട്ട് ലിവിനോട് പറയുന്നു, ലൂക്ക് മരിച്ചിട്ടുണ്ട്, ആൻഡ് കായാണെങ്കിൽ ജയിച്ചു കഴിഞ്ഞു. അവർ രണ്ടുപേരും മെർജ് ചെയ്തു, ആൻഡ് അതിൽ കായ് ജയിച്ചു. എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. ആൻഡ് ലിവിനെയും കൊണ്ട് അദ്ദേഹം അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. ബട്ട് ലിവ് ആണെങ്കിൽ ഈ സമയം വരുന്നില്ല എന്ന് പറയുന്നു, ബിക്കോസ് ലൂക്ക് മരിച്ചു കഴിഞ്ഞാൽ അവളാണെങ്കിൽ ഇമോഷണലായിരുന്നു. ഈ പോയിന്റിൽ മിസ്റ്റർ പാർക്കർ പറയുന്നു, നീ വിചാരിക്കുന്ന പോലെ കായിൽ നിന്ന് ടെയ്ലർക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഇവനെ വിശ്വസിച്ച് നീ ഇവിടെ നിൽക്കണമെന്നില്ല. ഞാനും തടഞ്ഞു പറയാനുള്ളൂ പറഞ്ഞു, ഞാനിവിടുന്ന് പോവാണ്. ബട്ട് നിനക്കറിയാമല്ലോ ഞങ്ങൾ എവിടെ കാണുമെന്ന്, ആ പ്ലേസിലേക്ക് വന്നാൽ മതി. ഇത്രയും പറഞ്ഞിട്ട് മിസ്റ്റർ പാർക്കർ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം നമുക്ക് ജോയെ കാണാം. ജോയ ആണെങ്കിൽ ലൂക്കിൻ്റെ അടുത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടിയാണ് ഇവൻ കായുമായിട്ട് മെർജ് ചെയ്ത് സ്വന്തം ലൈഫ് സാക്രിഫൈസ് ചെയ്തത്. ഈ പോയിന്റിൽ കായാണെങ്കിൽ തൊട്ടപ്പുറത്ത് നിന്ന് എഴുന്നേക്കുന്നു. കായ് ചിരിച്ചുകൊണ്ട് പറയുന്നു, ജോ നിനക്കറിയാവുന്ന കാര്യമല്ലേ, ഞാൻ എപ്പോഴും ജയിക്കും. ഈ പോയിന്റിൽ അവിടെ ഉണ്ടായിരുന്ന ഡെയ്മൻ ആണെങ്കിൽ കായെ ഉപദ്രവിക്കാൻ വേണ്ടി അവൻ്റെ അടുത്തേക്ക് എല്ലാം. കായാണെങ്കിൽ സ്മൈൽ ചെയ്തുകൊണ്ട് അവിടുന്ന് ഇൻവിസിബിൾ ആകുന്നു. ആൻഡ് ഇവിടെ കൊണ്ട് എപ്പിസോഡ് എൻഡ് ആകുന്നു. സോ ഗായ്സ്, ഐ ഹോപ്പ് യു ലൈക്ക് ദിസ് എപ്പിസോഡ്. ഡെയിലി മാക്സിമം വീഡിയോസ് അപ്ലോഡ് ആക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്താണെങ്കിലും ജമനായ് കവൻ്റെ ലീഡറായിട്ട് കൈമാറിയിട്ടുണ്ട്. കായെ തടയാൻ വേണ്ടി കവൻ ഇനി എന്തായിരിക്കും ചെയ്യുന്നത്?
ആൻഡ് വൺ മോർ ഫാക്ട് ഗൈസ്, ഈ ജമനായ് കവനും കവനിലെ ഫാക്ട്സും കായ് പാർക്കറും ഒക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബിക്കോസ് ഇതേ സെയിം പ്ലോട്ടിലാണ് ഒറിജിനലിൻ്റെ സ്പിൻ ഓഫ് ലെഗസീസ് കണ്ടിന്യൂ ചെയ്യുന്നത്. സെയിം സ്റ്റോറി പ്ലോട്ടാണ്. സോ ഇവിടെ നിന്നാണ് അതിൻ്റെ ക്യാരക്ടേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. സോ പ്ലീസ് സ്റ്റേ ട്യൂൺ വിത്ത് മീ. ഐ ആം കാസ്കേഡ്. വിൽ ബി ബാക്ക് ടു യു വിത്ത് അനദർ എപ്പിസോഡ്. ടിൽ ദെൻ വാച്ച് ഔട്ട് ആൻഡ് സ്റ്റേ സേഫ്. ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.